കാലം തന്നെ ശ്വാസം മുട്ടിയ ഒരു രാത്രിയിൽ ധർമ്മം മണ്ണിൽ വീണ് വിറങ്ങലിച്ചപ്പോൾ, അഹങ്കാരത്തിന്റെ ഇരുണ്ട ചിറകുകൾ ലോകത്തെ മുഴുവൻ മറച്ചപ്പോൾ അവൾ പിറന്നു. ശിവന്റെ മൂന്നാം കണ്ണിൽ കത്തിയുയർന്ന അഗ്നിയിൽ നിന്ന് കരുണയുടെ കണ്ണീരോടൊപ്പം രൗദ്രത്തിന്റെ തീപ്പൊരി ചേർത്ത് അവൾ ജനിച്ചു. ഭദ്രകാളി. കറുത്ത മേഘങ്ങളെ പോലെ അവളുടെ വർണ്ണം, രക്തച്ചുവപ്പിൽ തെളിഞ്ഞ കണ്ണുകളിൽ നീതിയുടെ തീ. ഓരോ കൈയിലും ആയുധമല്ല, ധർമ്മത്തിന്റെ ശബ്ദമാണ്. ദാരികൻ. വരങ്ങളുടെ മറവിൽ അഹങ്കാരം കൊണ്ട് സർവവും നശിപ്പിക്കാൻ തീരുമാനിച്ചുറപ്പിച്ച അസുരൻ. അവന്റെ നിലവിളികൾ ആകാശത്തെ കീറിക്കളഞ്ഞപ്പോൾ ഭൂമി വിറച്ചു. ദേവതകൾ മൗനം പാലിച്ചു. ഇത്തരം പുരാണ കഥകൾ ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ധർമ്മത്തിന്റെ കഥകൾ തുടർന്ന് നിങ്ങളിലേക്ക് എത്താൻ. അപ്പോൾ ഒരു പാദ നിക്ഷേപം യുദ്ധഭൂമിയിൽ വീണു. അത് പാദമല്ല, കാലം തന്നെയായിരുന്നു. ഭദ്രകാളിയുടെ ചിരിയിൽ ഭയമൊരുങ്ങി. അവളുടെ നിലവിളിയിൽ അസുര സൈന്യം ചിതറി. ദീർഘമായ യുദ്ധത്തിനൊടുവിൽ അഹങ്കാരം രക്തമായി ഭൂമിയെ നനച്ചു. ദാരികൻ വീണു. ലോകം ശ്വാസമെടുത്തു. ധർമ്മം വീണ്ടും ദീപമായി തെളിഞ്ഞു. ഇന്നും കാവുകളിലും ക്ഷേത്രങ്ങളിലും ചെണ്ടയുടെ താളത്തിൽ, കളമെഴുത്തിന്റെ നിറങ്ങളിൽ, ഭക്തരുടെ പ്രാർത്ഥനയിൽ അവൾ ജീവിക്കുന്നു. രക്ഷയുടെ അമ്മയായി, നീതിയുടെ തീയായി, കാലത്തെ കാവൽക്കാരിയായി ഭദ്രകാളി.